കോവിഡ് മൂലം ഒന്നര വർഷമായി വീട്ടിലിരിക്കുകയാണ് പൊതുവിദ്യാഭ്യാസങ്ങളിലെ പൊതുവിദ്യാലയങ്ങളിലെ സ്കൂൾ ബസ്സുകളിലെ ഡ്രൈവർമാരും സഹായികളായ ആയമാരും. പി ടി എകളോ സഹായിക്കാൻ തയ്യാറായിട്ടില്ല പി ടി എകൾ പോലും സഹായിക്കാൻ തയ്യാറായിട്ടില്ലാത്ത ഇവർക്ക് സ്കൂൾ തുറക്കാത്ത കാലത്തോളം ഇനിയും പ്രതീക്ഷയുടെ വാതിൽ തുറക്കുന്നില്ല. തിരുവനന്തപുരം കന്യാകുളങ്ങര സ്വദേശി സനൽകുമാറിൻ്റെയും പോത്തൻകോട് സ്വദേശി വിനീതയുടെയും ജീവിതം ഉദാഹരണം മാത്രം. ഡ്രൈവറാണ്, സ്കൂൾ ബസ്സിലെ ഡ്രൈവറാണ്. 11 കൊല്ലത്തോളമായി. ലോക്ക്ഡൗൺ ആയപ്പോൾ ഉള്ള പണി പോയി. ആകെ ദുരിതത്തിലായി. എങ്ങനെ ജീവിക്കണം എന്ന് തന്നെ അറിഞ്ഞുകൂടാത്ത അവസ്ഥയിലായി. ഞങ്ങളാണ് രാവിലെ 6 മണിക്ക് വന്ന് സ്കൂൾ തുറക്കുന്നത്. അപ്പോൾ ഒരു കാലത്ത് സ്കൂളിന് എല്ലാം എല്ലാം ആയിരുന്നു ഞങ്ങളെല്ലാവരും. ഇന്ന് ഞങ്ങളുടെ ഈ ദുരവസ്ഥ ആരും കാണുന്നില്ല എന്നുള്ളത് വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് പൂർണ്ണമായുള്ള ശമ്പളം തന്നില്ലെങ്കിൽ പോലും തൽക്കാലം ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സഹായമെങ്കിലും ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് കത്തുകൾ കൊടുത്തു. എന്നിട്ട് ഒരു തരത്തിലുള്ള ഒരു സഹായം അവരുടെ ഭാഗത്തൊന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ ഞങ്ങൾ വണ്ടി ബൈക്കിൽ പോകുന്നതിൻ്റെ പെട്രോൾ ചിലവ് പോലും തരാത്ത ഒരു സ്ഥിതി ഉള്ളത് കൊണ്ട് പിന്നെ അങ്ങോട്ട് പോകാറായി. പോവാത്ത കണ്ടീഷൻ വന്നപ്പോഴാണ് ഞങ്ങളുടെ വാഹനങ്ങളെല്ലാം ഇത്തരത്തിൽ തുരുമ്പ് കയറി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ഞങ്ങളുടെ ജീവിതങ്ങൾ അവസാനിപ്പിക്കേണ്ടി വരുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. എൻ്റെ പേര് വിനീതയാണ്. ഞാൻ സ്കൂൾ ബസ്സിലെ ആയാണ്. ഞാൻ കയറിയിട്ട് ഇത് 13-ാം വർഷമാണ്. 1.5 വർഷമായിട്ട് 16 മാസമായിട്ട് നമ്മളെ വിളിക്കക്കോ ഇല്ല, കണ്ടാൽ പോലും മൈൻഡില്ലാത്ത ഒരവസ്ഥയാണ്. തിരിഞ്ഞു പോലും നോക്കണില്ല. 2-3 പ്രാവശ്യം നമ്മൾ സാറിൻ്റെ അടുത്ത് നിന്ന് ചോദിച്ച് നമുക്ക് വല്ല സാലറി അല്ലെങ്കിൽ കിട്ടുമോ എന്ന്. സാറ് പറയണത് പി ടി എക്കെ തീരുമാനിക്കട്ട് എന്നൊക്കെയാണ് പറഞ്ഞു ഒഴിവാവണത്. പി ടി എക്കാരനോട് സംസാരിക്കാൻ പറയും സാറ് ഒഴിഞ്ഞു മാറണമെന്ന്. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോക്ക് പോലും ഇല്ല. നമ്മളെ കണ്ടിട്ട് പോലും സാർ എന്തിനാണെന്ന് ചോദിച്ചിട്ടുമില്ല. പിന്നെ ഈ ഇടയ്ക്ക് എനിക്ക് 25 ദിവസമായി കൊറോണ ബാധിച്ചിട്ട്. ആ സ്കൂളിൽ നിന്ന് പോലും ആരും വിളിച്ചതോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഇടയ്ക്ക് തൊഴിലുറപ്പിനായിട്ടൊക്കെ പോയായിരുന്നു. അങ്ങനെയും പോയി കാലിൽ കുപ്പിച്ചില്ലും കമ്പിയൊക്കെ കൊണ്ട് അങ്ങനെ കിടപ്പാണ്. ചേട്ടന് അസുഖം ഇല്ലാത്ത ആളാണ്. വീട്ടിൽ അമ്മയുണ്ട്, അച്ഛനുണ്ട്, 2 മക്കൾ, ഞാനും. സാർമാർക്ക് എല്ലാവർക്കും അറിയാം നമ്മളെ വീടും നമ്മളെ ഈ കാര്യമൊക്കെ. എന്നിട്ട് പോലും നമ്മളെ മൈൻഡില്ലാതെ സാർ നടക്കുകയാണ്. നമുക്ക് ഒന്നുമില്ല, ഒന്നുമില്ല, കടം കൊണ്ട് നിവർത്തിയില്ല. എല്ലാവരും ഇനി ഈ താലിമാലയേ ഉള്ളു കൊടുക്കാൻ. ബാക്കി എല്ലാം വിറ്റു കൊച്ചിൻ്റെ മാല വരെ കൊടുത്തിട്ടാണ് ഇപ്പോഴത്തെ ചിലവ്.